അങ്ങനെതാ നമ്മുടെ ഫീമെയിൽ ഇപ്പോൾ അത് ഓക്കെയാണ് കേട്ടോ. ഇനി ഫീമെയിൽ ഹായ് ഫ്രണ്ട്സ്, അപ്പം മിർസുപെർമെനോന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയും, എന്തേ ഈ ഡയമണ്ട് ഓവല് നമ്മുടെ ബാക്കിൽ എടുക്കുന്ന ഡയമണ്ട് ഓവനും അതുപോലെ നമ്മുടെ കൊക്കുകൂട്ടനും നമ്മളിന്ന് പെയറിന് മേടിക്കാൻ പോവാണ്. അതായത് നമ്മുടെ ഡയമണ്ട് ഓവും നമ്മുടെ കൊക്കുകൂട്ടനും മെയിലാണ്. അപ്പോൾ രണ്ടുപേർക്കും ഫീമെയിലിന് മേടിക്കാൻ പോവാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കൊക്കട്ടൈലിന് ഫീമെയിലിന് മേടിക്കാൻ പോയപ്പോൾ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഉള്ള സ്ഥലത്ത് കുറച്ച് ക്ഷീണിച്ചിരിക്കുന്നതും തൂവൽ പോയതും അസുഖം ബാധിച്ചതും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ എടുത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളത് ലൂട്ടിനാണ്. പക്ഷെ നമുക്ക് അന്ന് ലൂട്ടിനോ തീരെ കിട്ടിയില്ല. ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു, ഗ്രേ ഉണ്ടായിരുന്നു, ആൽബിൻ ഉണ്ടായിരുന്നു, പേളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയില്ല. അപ്പം നമ്മളൊന്ന് നോക്കാൻ പോവാണ്. ചിലപ്പോൾ ലൂട്ടിനൊക്കെ കിട്ടിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളർ നമ്മൾ എന്തായാലും മേടിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഡയമണ്ട് ഓവനുള്ള നമ്മുടെ ഫീമെയിലിന് നമ്മൾ എടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് പണിയുണ്ട്. കാരണം നമ്മുടെ പ്രാവൾക്ക് വെള്ളം ഫുഡും വെച്ച് കൊടുത്തില്ല, അതുപോലെ നമ്മുടെ ഡയമണ്ട് ഓവന് വെള്ളം വെച്ച് കൊടുത്തില്ല, കോക്കൂന് വെള്ളം ഫുഡൊന്നും വെച്ച് കൊടുത്തില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നേരെ ടൗണിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇവർക്ക് ഫുഡ് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഫുഡ് കഴിക്കുമ്പോഴേക്കും നമുക്ക് വെള്ളം കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. എല്ലാവരും പൊതിഞ്ഞുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കണ കാരണം കുറച്ച് ലേറ്റായി, അതുകൊണ്ട് തന്നെ ഫുഡ് രാവിലെ കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഏകദേശം ഒരു 11 മണി കഴിഞ്ഞിട്ടുണ്ട്. തരാടാ അതൊന്ന് കുറയട്ടെ ഞാൻ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ടാ. അപ്പോൾ ഇത് കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം, അതുപോലെ നമ്മുടെ ഡയമണ്ട് ഓവന് വെള്ളം കൊടുക്കണം. ഫുഡ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ വെള്ളം വെച്ച് കൊടുക്കാം. ശേഷം നമുക്ക് കോക്കട്ടൈലിനുള്ള വെള്ളം ഫുഡൊക്കെ നമുക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഡയമണ്ട് ഓവനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രാവൾക്കുള്ള വെള്ളം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോക്കട്ടൈലിനുള്ള വെള്ളം ഈ സൈഡിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അവിടെ ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അവനുള്ള വെള്ളവും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആളാണെങ്കിൽ നല്ല തിരക്കിലാണ്, ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇവനറിയില്ലോ ഇവനുള്ള എണ്ണ എത്തുന്ന്. പേടിച്ചിട്ട് വരാട്ടാ. കേട്ടാ കേട്ടാ. അതുപോലെ തന്നെ നമ്മളിന്ന് ഡയമണ്ട് ഓവൻ്റെ ഫീമെയിലിൻ്റെ കൂടി മേടിക്കാൻ പോകണ്ട. ആൾക്കാണെങ്കിൽ നല്ല പേടിയുണ്ട്, എന്താണെന്നറിയില്ല. മറ്റേതായാലും ചിലപ്പോൾ ഒരാളില്ലാത്തതിൻ്റെ ആൾ വരുമ്പോൾ സെറ്റ് ആയിരിക്കും കേട്ടോ. നമുക്കിനി ടൗണിൽ പോയി പർച്ചേസിങ്ങുകളൊക്കെ നടത്തിയിട്ട് വരാം കേട്ടോ. എനിക്ക് തോന്നുന്നു 1-2 ഷോപ്പുകൾ കയറേണ്ടി വരും. അന്ന് നമ്മൾ കുറേ ഷോപ്പുകൾ കയറിയിട്ടാണ് ഇതേപോലെ കണ്ടെത്തിയതൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കറങ്ങി തിരിഞ്ഞ് ഷോപ്പൊക്കെ കയറി പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമുക്ക് വീട്ടിലേക്ക് വരാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഷോപ്പിലേക്ക് എത്തിയിട്ടാ. നമ്മൾ അവസാനമാണ് ഈ ഒരു ഷോപ്പിലേക്ക് വന്നത്. തൃശ്ശൂരിലെ ഏറ്റവും വലിയ പെറ്റ് ഷോപ്പ് എന്ന് വേണമെങ്കിൽ ഈ ഒരു ഷോപ്പിനെ പറയാം കേട്ടോ. പക്ഷേ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം കൂടുതലാണ്. അതുകൊണ്ടാണ് ബാക്കിയുള്ള ഷോപ്പുകൾ കയറിയിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് നമ്മൾ വന്നിട്ടാ. ബാക്കിയുള്ള ഷോപ്പിൽ ഏതെങ്കിലും ഷോപ്പിൽ കിട്ടുകയാണെങ്കിൽ തന്നെ ഉപകാരമാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മുന്നും ഇവിടേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ അത്രയും വൃത്തിയൊന്നും ഈ ഒരു ഷോപ്പിൽ ഞാൻ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാൽ ഇപ്പോൾ വരുമ്പോൾ നല്ല വൃത്തിയുണ്ട്. കൂടുകളൊക്കെ വലിയ കൂടുകളാക്കി, അതായത് വലിയ ബേഡ്സിനൊക്കെ ഇടാനായിട്ട് വലിയ കേജാണ് അവർ സെപ്പറേറ്റ് ചെയ്ത് പണിതിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ കൊക്കട്ടൈലാണെങ്കിൽ തന്നെ ഒരു 5 കേജിലൊക്കെ ആയിട്ടാണ് ഇവർ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഡോഗ്സ് ഉണ്ട്, ക്യാറ്റ്സ് ഉണ്ട്, ഫിഷോളുണ്ട്, അതുപോലെ വലിയ ബേഡ്സ് ആയാലും. അതുപോലെ തന്നെ ചിക്കോളുണ്ടായിരുന്നു, ഹാൻഡ് ഫീഡിങ് ചിക്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാതും ഉണ്ടായിരുന്നു. ലവ് ബേർഡ് അടക്കം ഉണ്ടായിരുന്നു, ലവ് ബേർഡ് ഉണ്ടായിരുന്നു, ആഫ്രിക്കൻ ലവ് ബേർഡ് ഉണ്ടായിരുന്നു, സൺകുനീസ്, ഗ്രീൻ ചിക്ക്, അങ്ങനെ എല്ലാ വെറൈറ്റീസിനും ഹാൻഡ് ഫീഡ് ഇവിടെ കിട്ടും കേട്ടോ. അതുപോലെ ഹാംസ്റ്റേഴ്സ് ഒക്കെ ഭയങ്കര കൂടുതലാണ് ഇവിടെ. ഗിനിപ്പിഗ് അതൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. വലിയ വലിയ കേജുകളായിട്ടാണ് അവർ കീപ്പ് ചെയ്തത്. അപ്പം നമ്മൾ നമ്മുടെ ബേഡ്സിനെ മേടിച്ചിട്ട് കേട്ടോ. അപ്പോഴേക്ക് നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടാ. അപ്പോൾ ബേഡ് ഏതൊക്കെയാണ് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമുക്ക് ലൂട്ടിനോൻ്റെ ഫീമെയിലിനെ കിട്ടിയില്ല. നല്ല രീതിക്ക് ഫെദറൊക്കെ പോയതായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. അപ്പോൾ നമ്മൾ വേറെ വെറൈറ്റിൻ്റെ ഫീമെയിലാണ് എടുത്തിരുന്നത്. അതുപോലെ നമ്മുടെ ഡയമണ്ട് ഓവനുള്ള ഫീമെയിൽ നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണാൻ നമ്മുടെ ബോക്സിലുണ്ട് 2 പേര് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഡയമണ്ട് ഓവിൻ്റെ ഫീമെയിലിനെ ഇറക്കി വിടാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുക്കുട്ടോയിലിൻ്റെ ഫീമെയിൽ നമ്മുടെ ബോക്സിലേക്ക് അവരുടെ കേജിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാം. അപ്പോൾ നമ്മുടെ ഡയമണ്ട് ഓവിലെ ഇവിടെ ഇരിക്കേണ്ടത് സൈഡിലായിട്ട് ഇരിക്കേണ്ടത് പേടിച്ചിട്ടാണ് കേട്ടോ ആൾ. എന്താണെന്ന് അറിയില്ല, ഇപ്പോൾ കുറച്ച് ദിവസം ഒരാൾക്ക് നല്ല പേടിയാണ്. ഫീമെയിലുള്ളപ്പോൾ ഇതുപോലെ ആയിരുന്നില്ല, നല്ല ആക്റ്റീവായിരുന്നു, കുറുകി നടക്കലൊക്കെ ആയിരുന്നു. പക്ഷേ എന്താണെന്ന് അറിഞ്ഞുകൂടാ, ചിലപ്പോൾ ഫീമെയിൽ ഇല്ലാത്തതിൻ്റെ ആവും. പക്ഷേ അങ്ങനെയാണെങ്കിൽ ആ ഒരു പരിഹാരം നമ്മളിവിടെ തീർക്കാൻ പോകാം. നമ്മൾ വരുന്നുള്ളിൽ ഫുഡും കാലമൊക്കെ തീർന്നിട്ടുണ്ട്. പക്ഷേ ഇതിലുണ്ടായിരുന്ന വെള്ളം മരെല്ലാം കൂടി തട്ടിമറിച്ചിട്ടു. ഞാൻ സൈഡിലൂടെ ഒഴുകിയെല്ലാം പോകണം. അപ്പോൾ വെള്ളം വേറെ ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് നമ്മുടെ ഡയമണ്ട് ഓവിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡയമണ്ട് ഓവിനെ നമ്മുടെ കേജിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡയമണ്ട് ഓവിൻ്റെ ബോക്സിനൊക്കെ കെട്ടിങ്ങനെയുള്ള കഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഡയമണ്ട് ഓവിനെ നമുക്ക് കൈ കൊണ്ട് തന്നെ പിടിച്ചിട്ട് നമ്മുടെ കൂട്ടുള്ളിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ആൾ നല്ല ആക്റ്റീവായിരുന്നു നോക്കുമ്പോഴൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഉണ്ടായിരുന്ന സെയിം കളറിനാണ് നമുക്ക് കിട്ടിയത്. അത് വലിയൊരു കാര്യമായി. പക്ഷെ അവൾ എങ്ങോട്ട് പോകുന്നു ഇപ്പോഴും എനിക്കറിയില്ല കേട്ടോ. അവിടെ ഒന്നും നമുക്ക് കിട്ടിയില്ല, തൂവലോ ഒന്നും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ ഡയമണ്ട് ഡോഗ് കേട്ടോ. നമ്മുടെ എല്ലാം സെയിം കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ കൂണ്ടുള്ളിക്ക് ഇട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അറിയാം ആൾ എന്തായിരുന്നു ആളുടെ പ്രശ്നം എന്നുള്ളത് കേട്ടോ. ആൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും നല്ല പേടിയുണ്ട് കൂടിനകത്തേക്ക് ഇടുമ്പോൾ. നമ്മളിതേ ഒരു സൈഡിലായിട്ട് ഫീമെയിലിനെ വെച്ച് കൊടുത്ത് നോക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം ആളെങ്ങനെ പ്രതികരിക്കുന്നു. പുതിയ ഫീമെയിലിനെ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കുന്നു നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഫീമെയിലാണെങ്കിൽ ഞാൻ 4 ചുറ്റും ഇങ്ങനെ നോക്കുന്നുണ്ട്. പുതിയ കൂടും പുതിയ ആളും ഒക്കെ കണ്ടപ്പോൾ നമ്മുടെ നമ്മുടെ മെയില് കുറുകാനൊക്കെ തുടങ്ങിയിട്ടാ. വട്ടിട്ട് കുറുകാനൊക്കെ തുടങ്ങിയതേ. ആൾ നല്ല ആക്റ്റീവാണ് കേട്ടോ. ആൾക്ക് അത് തന്നെയായിരുന്നു പ്രശ്നം. ഒരു ഫീമെയിൽ അല്ലെങ്കിൽ ഒരു തുണയില്ലാത്തായിരുന്നു ആൾക്ക് പ്രശ്നം. അപ്പം അത് ഓക്കെയാണ് കേട്ടോ. ഇനി ഫീമെയിൽ അവള് വന്നുള്ളൂടേ. അപ്പോൾ ആൾ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. കണ്ടില്ലേ, യാതൊരു പ്രശ്നമില്ല. അപ്പോൾ അവൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു എണ്ണയില്ലാത്തായിരുന്നു ആളുടെ പേടിയും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ആ പേടിയും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് മാറിയിട്ടാണ്. പിന്നെ ഫീമെയിലിൻ്റെ പേടിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവർ എഗ്ഗ് ചെയ്യാനും ഒക്കെ തുടങ്ങും. ഒരു സാധാ പ്രാവുള്ള പോലെ തന്നെ 2 എഗ്ഗ് ഇടും. 2 കുട്ടികളുണ്ടാവട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഡയമണ്ടോ അവിടെ സെറ്റായിട്ടാ. അവർ 2 പേരും സെറ്റായിക്കോളൂ. ഇനി പതുക്കെ ഒന്ന് കൂടൊക്കെ ഇട്ട് സെറ്റായി വരേ വേണ്ടൂ. ഇനിയിപ്പോൾ നമ്മുടെ കൊക്കട്ടയിൽ അവിടെ നിന്ന് ചൂളം കുത്തി തുടങ്ങിയിട്ടാ. അവൻ്റെ ഫീമെയിലെ കാണാനായിട്ട് ആൾക്ക് തിടുക്കായി തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൂടി നമുക്ക് ആ ഒരു കേജിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാടാ. നമ്മുടെ ഡയമണ്ടോ അവനെ പിടിച്ച പോലെ കൈകൊണ്ട് പിടിക്കാത്ത എളുപ്പമല്ലേ. ഒരുമാതിരി നല്ല കടിയാണ്. സൂക്ഷിച്ച് ഇവനെ പതുക്കെ നമ്മുടെ കേജിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ കൊക്കട്ടയിലിൻ്റെ ഫീമെയിലിൻ്റെ ആ ഒരു ബോക്സ് നമ്മുടെ ഈ ഒരു കേജിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടാ. കാരണം നമ്മുടെ ഡയമണ്ട് അവനെ പിടിച്ച പോലെ കൈ കൊണ്ട് പിടിച്ചിടാൻ അത്ര എളുപ്പമല്ല, നല്ല കടിയാണ്. അതുകൊണ്ട് നമ്മളൊരു സൈഡ് ഇറക്കി വെച്ചിട്ട് 2 സൈഡത്തെ ബോക്സിൻ്റെ 2 സൈഡ് നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടാ. അപ്പോൾ അവർ ഏത് സൈഡിലൂടെ ഇറങ്ങണേ നമുക്ക് നോക്കി നോക്കാം. നമ്മുടെ ഫീമെയിൽ പതുക്കെ കൂട്ടിന്ന് പുറത്തിറങ്ങിയിട്ടാ. 4 ചുറ്റും ആൾ നോക്കുന്നുണ്ട്. എന്താണ് സംഭവം, എവിടെയാണ് ഞാൻ എന്ന രീതിയിൽ നോക്കുന്നത് കേട്ടോ. അങ്ങനെതാ നമ്മുടെ ഡയമണ്ട് ഓവനും നമ്മുടെ കോക്കട്ടൈനുള്ള 2 ഫീമെയിൽസിനും മേടിച്ചിട്ടാ. ഇപ്പോൾ ആൾ നല്ല പേടിയിലാണ്. ഇനി ഒന്ന് സെറ്റാവണം. 2 പേരും നല്ല പേടിയിലായിരിക്കും. എന്തായാലും സെറ്റായി വരും കേട്ടോ. വേഗം സെറ്റായി വരും. കുറച്ച് ദിവസം 2-3 ദിവസത്തിനുള്ളിൽ ഇവർ എന്തായാലും സെറ്റാവും കേട്ടോ. നമ്മൾ എടുത്തേക്കണ വെറൈറ്റി എന്ന് പറയുന്നത് ഒരു പേൾ വെറൈറ്റീസ് ആണ് കേട്ടോ. അവിടെ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇവരായിരുന്നു. പേൾ വെറൈറ്റിയിൽ അത്യാവശ്യം നല്ല ലുക്കുള്ളതും ഇവള് തന്നെയായിരുന്നു കേട്ടോ. നല്ല ആക്റ്റീവായിരുന്നു. അധികം ഫെദറൊന്നും പോയിട്ടില്ല. ബാക്കിയുള്ള അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫെദറും കാര്യങ്ങളൊക്കെ ഫില്ലാണ്. സെറ്റായിരുന്നു കേട്ടോ ആൾ. അപ്പോൾ അവളെ ഞാൻ എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നമ്മൾ 2 പേർക്കുള്ള ഫീമെയിൽസിനെ മേടിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഡയമണ്ട് ഓവന് നമ്മുടെ കോക്കട്ടൈലുള്ള ഫീമെയിൽസിന് മേടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെ നമ്മുടെ ഡയമണ്ട് ഓവാണ് ഇത് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അവരാണ് ഇപ്പോൾ പെയറാവട്ടെ. ഏകദേശം ഒരു ദിവസം 2 ദിവസമുള്ള തന്നെ ഇവർ പെയറായിക്കോളും. നമ്മുടെ കൊക്കട്ടൈലാണ് കുറച്ചുകൂടി ലൈറ്റ് ആകുമെന്ന് തോന്നുന്നു. ഫീമെയിൽ കുറച്ച് ഡാർക്കാണ്. അതൊന്നും വിഷയമില്ല, അതൊക്കെ സെറ്റ് ആവും കേട്ടോ. ഉടനെ തന്നെ സെറ്റ് ആവും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ ഫ്രം മിസ്റ്റർ സൂപ്പർമാനോൻ.